പ്രതിരോധ വാക്സിൻ സൗജന്യവും സമയബന്ധിതവുമായി ലഭിക്കണമെന്ന കേരള നിയമസഭ ഐക്യകണ്ഠേന പ്രമേയം പാസാക്കി. വാക്സിൻ വാങ്ങാൻ മറ്റ് സംസ്ഥാനങ്ങളോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടത് പ്രതിഷേധാർഹമാണെന്ന് പ്രമേയത്തിൽ പറയുന്നു. ചട്ടം 118 അനുസരിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജാണ് നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ചത്. പൊതുമേഖല ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളിൽ നിർബന്ധിത ലൈസൻസ് വ്യവസ്ഥ ഉപയോഗപ്പെടുത്തി വാക്സിൻ നിർമ്മിക്കണമെന്ന് പ്രമേയം ആവശ്യപ്പെട്ടു. ലോകാരോഗ്യ സംഘടന അടിയന്തര ആവശ്യത്തിന് അനുമതി നൽകിയ കമ്പനികളുടെയും യൂറോപ്യൻ മെഡിസിൻ ഏജൻസി UK MHRA, ജപ്പാൻ PMDA, US FDA എന്നിവയുടെയും അനുമതിയുള്ള വാക്സിൻ കമ്പനികൾക്കും ഇളവ് നൽകാമെന്ന് പ്രമേയത്തിൽ വ്യക്തമാക്കുന്നു. പ്രമേയത്തെ അനുകൂലിച്ച പ്രതിപക്ഷം ചെറിയ ഭേദഗതികൾ ആവശ്യപ്പെട്ടു. ഇതുകൂടി അംഗീകരിച്ചാണ് പ്രമേയം ഐക്യകണ്ഠേന പാസാക്കിയത്. വാക്സിൻ പ്രശ്നം പരിഹരിക്കാൻ BJP ഇതര മുഖ്യമന്ത്രിമാരുടെ പിന്തുണ തേടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ കത്തെഴുതിയിരുന്നു. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഛത്തീസ്ഗഡ്, ഒഡീഷ, പശ്ചിമബംഗാൾ, ജാർഖണ്ഡ്, ഡൽഹി, പഞ്ചാബ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര എന്നീ 11 സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്കാണ് കത്തയച്ചത്. ഇതിൻ്റെ തുടർച്ചയായാണ് സർക്കാർ പ്രമേയം പാസാക്കിയത്.